നമസ്കാരം എല്ലാവർക്കും ജയാസ് അടുക്കളയിലേക്ക് സ്വാഗതം ഇന്ന് ഞാൻ ഒരു റെസിപ്പി ആയിട്ട് വന്നിരിക്കുന്നത് ഒരു പഞ്ചാബി സ്റ്റൈൽ ആയിട്ടുള്ള ഛോലെ ഭട്ടൂര ആയിട്ടാണ് നമുക്ക് ആദ്യം ഛോലയിലേക്ക് കടക്കാം എങ്ങനെയാണ് ഒരു പഞ്ചാബി സ്റ്റൈൽ ഛോലെ ഉണ്ടാക്കാന്ന് നോക്കാം അപ്പൊ അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട് വള്ളക്കടലയാണ് കാബൂലി കടല അല്ലെങ്കിൽ വള്ളക്കടല അത് ഓവർ നൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി ഇതിനെ നമ്മൾ വേവിക്കാൻ പോകുമ്പോൾ അതിലിടേണ്ട സാമഗ്രികളാണ് ഇതൊക്കെ ബേലീസ് അതുപോലെ നമ്മുടെ പട്ടാഗ്രാമ്പു ഏലക്കായ ഇതെല്ലാം കൂടെ ഇതിലിട്ടിട്ട് നമുക്കിതിനെ ഒന്ന് വേവിക്കാൻ വെക്കാം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഒരു ടീസ്പൂണ് അപ്പൊ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഇനി ഇതിൽ ഇത്രയും മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് മുളക് പൊടി ഇനി ഇത് ഞാൻ കുക്കറിലോട്ട് വേവിക്കാൻ വെക്കാൻ പോവാണ് കടല നന്നായി വേകണം അസലായിട്ട് തന്നെ വേകണം കടല അപ്പൊ നമുക്കിത് വെയിറ്റ് ചെയ്യാം നമ്മുടെ കടല വേവണ നേരം കൊണ്ട് നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം നമ്മുടെ സാധാരണത്തെ എല്ലാ ഹോൾ സ്പൈസസും ഞാൻ എടുത്തിട്ടുണ്ട് ഇത് എന്നുള്ളത് അത്ര വലിയ ഏലക്കായാണ് ബാക്കിയുള്ള സ്പൈസസും ഉണ്ട് ഇതിൽ നമ്മുടെ ഓമജീരകം 2 മണി ഉലുവ സാദാ ജീരകം പിന്നെ പെപ്പറ് കുരുമുളക് 2 മണി കുരുമുളക് പെരിഞ്ചീരകം പിന്നെ നമ്മുടെ കൊത്തമല്ലി ഇതൊക്കെയാണ് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ പോണത് ഇതൊരു സിം ഗ്യാസിൽ നമുക്കൊരു 10 സെക്കൻഡ് ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി ഇത് നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ ഇതാ ഒരു 10 സെക്കൻഡ് അല്ലെങ്കിൽ 1 മിനിറ്റ് നമുക്ക് റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ഇത് നല്ല മണം വരും നമുക്ക് റോസ്റ്റ് ആകുമ്പോൾ നല്ലൊരു മണം വരില്ല അപ്പോൾ സിം ഫ്ലെയിമിലിട്ടിട്ട് റോസ്റ്റ് ചെയ്താൽ മതി ഇനി നമുക്ക് ഇത് ആറിട്ട് ഒന്ന് പൊടിച്ചിട്ട് വരാം അപ്പോൾ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അത് ആറിട്ട് എന്നിട്ട് ക്രഷ് ചെയ്യാം മസാല വേണമല്ലോ നമുക്ക് ആ മസാലയ്ക്കുള്ള കൂട്ടാണ് ഉള്ളി ഇതൊക്കെ നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുത്താൽ മതി ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും മാത്രം നന്നായി ക്രഷ് ചെയ്തെടുക്കണം ഉള്ളിയും തക്കാളിയും നമുക്ക് നന്നായി ചെറുതായിട്ട് അങ്ങോട്ട് കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞെടുക്കണം ഞാൻ ഈ കടായിൽ എണ്ണ ഒഴിക്കുകയാണ് 2 ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട് നമുക്ക് ഏത് എണ്ണയാണ് നിങ്ങൾ കുക്കിങ്ങിന് യൂസ് ചെയ്യുന്നത് ആ എണ്ണ യൂസ് ചെയ്യാം ഇനി 1 സ്പൂൺ പെരിഞ്ചീരകം പെരിഞ്ചീരകം ഇട്ടതിന് ശേഷം നമുക്ക് ഇഞ്ചിയും പച്ചമുളക് വെളുത്തുള്ളി ഇത് നമ്മൾ നന്നായി ക്രഷ് ചെയ്തു അതിന് നമുക്ക് ഇടാം ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഉള്ളി ഇടാം നമ്മൾ 2 ഉള്ളി എടുത്തിരുന്നല്ലോ ഉള്ളി നന്നായി മൂത്ത് വന്ന ശേഷം നമുക്ക് തക്കാളി ഇടാം നമ്മൾ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട് ഇനി നമുക്ക് തക്കാളി കൊട്ടാം ഈ തക്കാളി ഇട്ടതിനോടൊപ്പം തന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഉണ്ടല്ലോ അതിൻ്റെ ആ വെള്ളം കൂടെ ഞാൻ ഒഴിക്കുന്നു ഇനി നമുക്ക് സിം ഗ്യാസിൽ ഒന്ന് അരച്ച് വെച്ച് വെളിച്ചെടുക്കാം നമുക്ക് നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം നമ്മുടെ കടല റെഡിയാണോ എന്ന് നന്നായി വെന്ത് വരുന്നത് നമുക്ക് ഈ ബേലീസിൻ്റെ അടുത്ത് മാറ്റാം ഇനി ഇതിൽ നിന്ന് കുറച്ച് കടല നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഒരു 1-2 സ്പൂണ് കടല ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിതിനെ നന്നായി ഇതുപോലെ ഒന്ന് നന്നൊന്ന് വെന്ത് ഉടക്കണം നമ്മൾ അസലായിട്ട് അങ്ങോട്ട് സ്പൂണിട്ട് എല്ലാ ഭാഗവും നന്നായി അങ്ങോട്ട് ഉടച്ച് വിടണം അതും ഒന്ന് ചെയ്ത് വെക്കാം അസലാസൊക്കെ റെഡിയാണ് ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൗഡർ ചെയ്തില്ലേ ആ മസാലാസ് നമുക്ക് ഇതിൽ ചേർക്കാം ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു പിഞ്ച് ഓഫ് ആംചൂർ പൗഡറും കൂടി ചേർത്താം ഒരു പിഞ്ച് അതും കൂടി ചേർത്താം എന്നിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം ഗ്യാസ് ഹൈ ആക്കിയിട്ട് ഇത് നന്നാവൊന്ന് വരച്ചെടുക്കാം നമുക്ക് ഇനി നമുക്ക് നമ്മുടെ വേവിച്ച കടല അതിനെ ഞാൻ കൊട്ടാൻ പോവാണ് നന്നായി ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് ഇതിനെ നന്നാവൊന്ന് വേവിച്ചെടുക്കാം അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ അടപ്പ് തുറന്നു ഉപ്പിട്ടിട്ടില്ല ഉപ്പിടണം നമ്മൾ ഉടച്ച് വെച്ച കടല കുറച്ചെടുത്ത് ഉടച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് നന്നായി ഉടച്ച് വെച്ചിട്ടുണ്ട് ഞാൻ ഇത് എന്തിനാ ഉടച്ച് വെക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രേവിക്കൊരു നല്ല തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അതിനെയും കൂടി ഞാൻ ഇതിൽ ചേർക്കുകയാണ് നമുക്ക് നമ്മൾ കുറച്ചും കൂടി ഇതിൽ വേണമെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം പുട്ടു പിന്നെ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇടാം ഒരു 1/2 ടേബിൾ സ്പൂൺ സോറി 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇടാം എന്നിട്ടത് നന്നായി ഇളക്കി നമുക്ക് കുറച്ച് വേണമെങ്കിൽ ഗരം മസാലയോ അല്ലെങ്കിൽ ചണ്ണ മസാലയോ ഇടണമെന്ന് വളരെ അത് കമ്പൽഷനൊന്നുമില്ല പക്ഷേ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഓപ്ഷനിലാണ് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി ചണ മസാല ആഡ് ചെയ്യാം അല്ലെങ്കിൽ ഗരം മസാല ആഡ് ചെയ്യാം എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് 1-5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം ഇത് നമുക്ക് ചണ മസാല അല്ലെങ്കിൽ ഗരം മസാല ഓപ്ഷനിലാണ് വേണമെങ്കിൽ ഇട്ടാൽ മതി ഇതിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ഇത് കുറച്ചും കൂടെ ഗ്രേവി തിക്കനാണെന്ന് തോന്നുകയെന്ന് വെച്ചാൽ വെള്ളം വേണമെങ്കിൽ ഒഴിക്കുക ഞാൻ ഈ കൺസിസ്റ്റൻസി തന്നെയാണ് വെക്കുന്നത് ഒരു 5 മിനിറ്റ് നമ്മൾ ഇപ്പം മസാല ഇട്ടല്ലേ അതുകൊണ്ട് ഒരു 5 മിനിറ്റ് നമുക്ക് സിം ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് വെന്തെടുത്തോട്ടത് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം നമ്മൾ ഇതൊക്കെ റെഡിയാണ് ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് കശ്മീരി ചില്ലി പൗഡർ ഒരു കളറിനാണ് കേട്ടോ ഇത്രയും ബട്ടർ ഞാൻ ഇതിന് ആഡ് ചെയ്യുന്നുണ്ട് നമുക്ക് ഇളക്കി കൊടുക്കാം ഒരു പകുതി ലെമൺ നമുക്ക് പിഴിഞ്ഞു കൊടുക്കാം ഗ്യാസ് സിമ്മാക്കിയിട്ട് ലെമൺ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം അതെല്ലാം ഒന്ന് സെറ്റിലാവാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം
അപ്പോൾ നമ്മുടെ ചോലെ കറി പഞ്ചാബി ചോലെ കറി ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ലാസ്റ്റ് സാധനം ഒന്ന് രണ്ട് സാധനം ഇടുന്നത് മല്ലിയിലയാണ്. മല്ലിയില ഫ്രഷായിട്ട് എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗാർണിഷ് ചെയ്ത് നന്നായി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇടുന്നത്. അതും ഇട്ടിട്ട് നമുക്ക് നമ്മുടെ കസൂരി മേത്തി നമുക്ക് കയ്യിലിങ്ങനെ കൊട്ടി നന്നാണ് ക്രഷ് ചെയ്തിട്ട് അരക്കിടാം. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ അതിൻ്റെ മണവും ഗുണമൊക്കെ ആ കറിയിൽ അങ്ങോട്ട് പിടിച്ചെടുക്കുള്ളൂ. ഇതോടെ നമ്മുടെ കറി റെഡിയാണ്. ഇനി നമുക്ക് ബട്ടൂരയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇനി നമുക്ക് ബട്ടൂര തുടങ്ങാം. ബട്ടൂര എങ്ങനെയാണ് കുഴക്കുക വെച്ചാൽ ഞാൻ മൈദമാവ് മാത്രം എടുത്തിരിക്കണേ. നമുക്ക് മൈദമാവ് മാത്രമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ പകുതി ഗോതമ്പ് മാവ് പകുതി മൈദമാവ് അങ്ങനെയും എടുക്കാം. പക്ഷെ ഞാനിവിടെ മൈദമാവ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പം മൈദമാവിന് നമുക്ക് കുറച്ച് പഞ്ചസാര ഇടാം, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ കട്ടോരി തൈര എടുത്തിരിക്കുന്നത്. ഞാൻ ഇതാ ഈ കയ്യിൽ 3 സ്കൂപ്പാണ് ഞാൻ തൈര് ഇതിലോട്ട് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിനെ ഒഴിച്ചിട്ട് പിന്നെ വെള്ളം ഓഫ്കോഴ്സ്. അപ്പോൾ നമ്മൾ ആദ്യം തൈര് ഇതിലിട്ടിട്ട് പിന്നെയാണ് വെള്ളം മാവ് ഒഴിച്ച് തുടങ്ങാം. നമുക്ക് ആദ്യം നമ്മൾ നന്നായി മിക്സപ്പ് ഇതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കൂ, എന്നിട്ട് നമുക്ക് തൈര് ഒഴിക്കാം. അപ്പോൾ എൻ്റെ ഉപ്പൊക്കെ പാകമാണോ നോക്കി ഞാൻ, എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ പാകമാണെങ്കിൽ നമുക്ക് ഇതാ ഇടയിലോ ഇങ്ങനെ ഒരു അത് വരച്ച് വെച്ച് നമുക്ക് തൈരാണ് ഒഴിക്കേണ്ടത്. തൈര് ഒഴിക്കാം, ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചിട്ട് നമുക്ക് കുഴക്കാം. ഫുള്ളായിട്ട് തൈര് ഒഴിച്ചും കുഴക്കാം, ഇത് മുഴുവൻ ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. പക്ഷെ കുറേശ്ശായിട്ട് ഒഴിച്ചിട്ട് കുഴക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇതിൽ എക്സ്ട്രാ ഫ്ലേവർ ആഡ് ചെയ്യുന്നുണ്ട്, ജീരകം വറുത്ത് പൊടിച്ചത്. ഇത് മൈദയൊക്കെ ആയതുകൊണ്ട് സ്റ്റൊമക്കിന് പ്രശ്നമൊന്നും ഇല്ലാതിരിക്കാനും നല്ലൊരു ഫ്ലേവറും വരും, അറിയൂല ഇട്ടത്. ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ച ഒരു സ്പെഷ്യലായിട്ടൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. എന്നിട്ട് ഇനി നമുക്ക് കുറേശ്ശായിട്ട് ഇതങ്ങോട്ട് കുഴച്ച് കൊടുക്കാം. പതുക്കെ പതുക്കെ സോഫ്റ്റായിട്ട് അങ്ങോട്ട് കുഴച്ച് കൊടുക്കാം. കുറേശ്ശെ തൈരൊക്കെ ഒഴിച്ച് അങ്ങോട്ട് കുഴച്ച് കൊടുക്കാം. തൈര് കഴിഞ്ഞാൽ വെള്ളം എടുക്കാം. വെള്ളം ജാസ്തി ആവരുത്, ഇത്തിരി നല്ല നമ്മുടെ പൂരിക്കൊക്കെ കുഴക്കണം, ഇത്തിരി ഒന്ന് സ്റ്റഫായിട്ട് കുഴക്കണം, ലൂസ് ആക്കരുത് മാവ്. കയ്യിൽ മാവ് ഒട്ടുകയാണെന്ന് തോന്നിയാൽ നമുക്ക് 1-2 ടേബിൾ സ്പൂൺ എണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ എന്താ ഇതിന് 2 കപ്പ് മാവാണ് എടുത്തിരിക്കുന്നത്, മൈദമാവ് എടുത്തിരിക്കുന്നത്. ഈ കപ്പിന് 2 കപ്പ് മാവാണ്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ കുഴച്ച് റെഡിയായി. ഇതാണ് മാവിൻ്റെ കൺസിസ്റ്റൻസി. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് ടൈറ്റും അല്ല. ഇത്തിരി ലൂസായി കഴിഞ്ഞാൽ എണ്ണ കുടിക്കും മാവ്. ഇങ്ങനെ ആകുമ്പോൾ മാവ് എണ്ണ കുടിക്കില്ല. അപ്പോൾ ഇനി നമുക്ക് ഉരുളകളാക്കി നമുക്ക് പരത്താൻ തുടങ്ങാം. അപ്പം നമ്മുടെ ബട്ടൂര ഞാൻ ഉരുളയാക്കിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് വലിയ ചപ്പാത്തി ഉരുളയൊന്നും വേണ്ട, അതിനെക്കാളും ചെറിയ സൈസാണ് ഞാൻ ആക്കിയിരിക്കുന്നത്. ചപ്പാത്തി ഉരുളയല്ല, അതിനെക്കാളും കുറച്ചും കൂടെ ചെറിയ സൈസ്. അപ്പം ഞാൻ ഇനി നമുക്ക് പരത്താം. നമുക്ക് പൗഡർ ഒട്ടും ഉപയോഗിക്കാണ്ട് തന്നെ നമുക്കിത് കിട്ടുന്നുണ്ട്. വെള്ളം ജാസ്തി ആയാൽ നമുക്ക് പൗഡർ ഉപയോഗിക്കേണ്ടി വരും, അപ്പോൾ എണ്ണ നന്നായി കുടിക്കും. അപ്പോൾ കുറച്ചൊന്ന് തിക്കായിട്ട് അതായത് ലൂസാവാണ്ട് നോക്കണം കേട്ടോ മാവ്. അപ്പോൾ ഞാനിപ്പോൾ 4 ഇഞ്ചിനോടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നമുക്ക് റിഫൈൻഡ് ഓയിൽ യൂസ് ചെയ്യാം. നിങ്ങൾ ഏതാണ് കുക്കിംഗ് ഓയിൽ എടുക്കണമെന്ന് വെച്ചാൽ അതിനെ യൂസ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യണത്. എൻ്റെ എണ്ണയും കാഞ്ഞിട്ടുണ്ട്. അസലേ പൊങ്ങി വന്നു. ഇനി നമുക്കിതിൻ്റെ മെല്ലിൽ പതുക്കെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഒന്ന് സിമ്മാക്കാം. ഗ്യാസ് സിമ്മാക്കുന്നത് മറ്റു ഭാഗം കൂടി നന്നായി ഒന്ന് വേകാനാണ് വന്നിട്ടുണ്ടാവും. അപ്പം ഞാൻ ഗ്യാസ് ഒന്നും കൂടി ഹൈ ആക്കണം, എന്നിട്ട് നമുക്കിതിനെ വാങ്ങിയെടുക്കാം. നന്നായി കായണെങ്കിൽ ഇടയ്ക്ക് ഒന്ന് സിമ്മാക്കി കൊടുക്കുക ഗ്യാസ്. ഇനി ഇതുപോലെ തന്നെ ഞാൻ ബാക്കി കൂടി വറുത്ത് കോരിയിട്ട് ഇനി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പഞ്ചാബി സ്റ്റൈൽ ബട്ടൂറയും ചോലയും ഇവിടെ റെഡിയാണ്. ഒരു ചെറിയൊരു വ്യത്യാസം ഞാൻ പഞ്ചാബി ബട്ടൂറയിൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ഞാൻ റവ ഇട്ടിട്ടില്ല, സോഡ ഇട്ടിട്ടില്ല, ബേക്കിംഗ് സോഡ ഇട്ടിട്ടില്ല, പിന്നെ ഇനോ. അവർ ഇത് 3 എണ്ണം ചേർക്കാറുണ്ട്, ഇനോ അല്ലെങ്കിൽ സോഡ. പക്ഷെ ഞാനിതൊന്നും തന്നെ ചേർക്കാണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കണത്. എന്നിട്ട് നമുക്ക് നല്ല ക്രിസ്പൊക്കെ ആയിട്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് തന്നെ ഞാൻ ഈ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ സ്റ്റേ ഹെൽത്തി ആൻഡ് സേഫ്.